ഏതാ ഞാൻ അടച്ചില്ല പറന്നു കയറോ പറന്നു കയറുന്നൊക്കെ ക്രീപ്പറൊക്കെ പൊട്ടും ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു ചിമ്പു ദ ഗെയിമർ. ഗൈസ്, അപ്പോൾ പുതിയൊരു ഇതിഹാസ വീഡിയോയിലോട്ട് എല്ലാവർക്കും വെൽക്കം. അപ്പോൾ കണ്ട ഗൈസ്, നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് നമ്മുടെ ഇതിഹാസയിൽ. കുറേ കാലം നമ്മൾ ഇതിഹാസിൽ അങ്ങനെ കുറേ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു. നമ്മൾ 11 എപ്പിസോഡ് വരെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ 12th എപ്പിസോഡ് ഇന്നൊരു സ്പെഷ്യൽ എപ്പിസോഡാണ്. നമ്മൾ ഇതിഹാസയിലുള്ള ആൾക്കാരെല്ലാം കൂടി ഒരു കമ്മ്യൂണിറ്റി ബേസ്ഡ് എല്ലാവരും ഒരു കമ്മ്യൂണിറ്റി ബേസ്ഡ് ബിൽഡ് ചെയ്യാൻ പോകണം. അപ്പോൾ നിങ്ങൾ ഈ ഡ്രസ്സ് കണ്ടോ, ഇതെല്ലാം നമ്മൾ എല്ലാവരും ഈ ഡ്രസ്സിലാണ് ഗൈസ് നമ്മൾ കമ്മ്യൂണിറ്റിയിൽ പോകാൻ പോകുന്നത്. എല്ലാവരും പീസ്, പീസ്, ദിസ് ഈസ് ഫോർ പീസ് എന്ന് വെച്ചാൽ ഈ ഡ്രസ്സ് ഇട്ട് അവരുടെ അടുത്ത് പോയി അവർ നമ്മളൊന്നും ചെയ്യില്ല. വി കം ഇൻ പീസ് എന്ന് അതാണ് അതിൻ്റെ ഒരു രീതിയിൽ. അപ്പോൾ അവിടെ ചെന്ന് കമ്മ്യൂണിറ്റി ഒക്കെ ബിൽഡ് ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒരു സ്പോൺ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, എല്ലാവർക്കും അറിയാം ദാറ്റ് സ്പോൺ. അപ്പോൾ സ്പോണിൽ നമ്മളെല്ലാവരും അങ്ങോട്ട് പോകണം, എന്നിട്ട് അവിടെ നിന്ന് കുറച്ച് കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യണം. പിന്നെ നമ്മളൊരു ചെറിയൊരു ഹൂഗ്ലിൻ ഫാം ഒക്കെ സെറ്റപ്പ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ സാം ഹോഗ്ലിൻ ഫാം എൻ്റെ കാര്യങ്ങളൊക്കെ എടുത്തേക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക, റോഡ് 13K ആണ്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. സാമേ, കം ഓൺ, എന്താണ് ആദ്യം ചെയ്യേണ്ടത് പറയൂ. അപ്പോൾ ഗൈസ്, നമ്മുടെ സാമ നമുക്ക് ഇലക്ട്രോ ഒന്ന് മെൻഡിങ്ങിൽ ഇടട്ടെ എന്ന് പറഞ്ഞു. സാമ ഉണ്ടോ ഗൈസ്? നിക്കർ ഒന്നുണ്ട്, അത് പറഞ്ഞു. ഡേയ്, നിക്കർ പയല കടേ, നിക്കർ പയൽ സാം. ഓക്കെ ഗൈസ്, അപ്പോൾ സാം ഒരു മെൻഡിങ് വാങ്ങിച്ച് നമ്മുടെ ഇലക്ട്രിൽ ഇട്ടുതരാൻ പോവുകയാണ്. പോപ്പുലേഷൻ ഭയങ്കര കൂടുതലാണ് ഇവിടെ, കണ്ടോ? ഇത് കണ്ടോ, ഫുൾ സീനാണ് ഗൈസ് ഇവിടുത്തെ പോപ്പുലേഷൻ എന്ന് പറയുന്നത്. നമുക്ക് അകത്തോട്ട് കയറാം. ഇവിടെ ഏതൊരു വില്ലേജർ മെൻഡിങ് തരുന്നുണ്ട്. ഇത് ഫ്ലെയിം ആണ് തരുന്നത് ബോയിലിടാനുള്ള. ഞാൻ കൊന്നാളെ മഹേഷെ. വില്ലേജർ എന്നാ, ഒരു വില്ലേജർ നമ്മളെ കൊന്നു, അവൻ വെളിയിൽ ഇറങ്ങി. ഇഷ്ടംപോലെ വില്ലേജർ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ സാം എന്താണ് ചെയ്യുന്നത്? നീ എൻ്റെ ഇലക്ട്രിൽ മെൻഡിങ് ഇടുകയാണ്. അപ്പോൾ ഇത് കിട്ടിയോ? റോക്കറ്റ് ഒക്കെ ഉണ്ടോ കയ്യിൽ? അവിടെ എൻ്റെ പിക്കാക്സിൽ ഇതും കൂടെ തരണേ. എൻ്റെ പേരെന്തോന്ന്? യാ, റോക്കറ്റും കിട്ടി, ഒരു സ്റ്റാക്ക് റോക്കറ്റും കിട്ടി. അവൻ എനിക്ക് ഈ എൻഡർ ചെസ്റ്റിനകത്ത് എൻ്റെ ഈ ഇതൊക്കെ ഉണ്ട്. എൻ്റെ പേരെന്തോന്ന്? എൻ്റെ പേരെന്തോരുന്നു? ആർമറൊക്കെ ഉണ്ട്, ആർമറൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റർ ചെസ്റ്റ് ചോദിച്ചേക്കുന്നത്. അത് പൊട്ടിച്ചെടുക്കാൻ വേണ്ടി എനിക്ക് പിക്കാക്സിൽ അത് ഇട്ടുതരാന്ന് പറഞ്ഞ് ഇതൊരു ഇട്ട് തന്നില്ല. ഏയ്, അതെവിടെ ആ സാധനം? എവിടെ എൻ്റെ പിക്കാക്സിൽ സിൽക്ക് ടച്ച്? അത് ഗ്രൈൻഡ് സ്റ്റോൺ ഉണ്ടോ? ഗ്രൈൻഡ് സ്റ്റോൺ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ പിക്കാക്സ് തിരിച്ചിട്ടിട്ടുണ്ട്, എൻ്റെ പിക്കാക്സ്. യാ, അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് ഇനി നമ്മുടെ സ്പോണിലോട്ട് പോകാം. അവർ കാണും നമ്മുടെ കോർഡിനേറ്റ്സ് എന്ന് പറയുന്ന സ്പോണിൻ്റെ എന്തോ ആണ്, എന്തോ മൈനസ് എത്രയായിരുന്നു? 4000 ബ്ലോക്സ് ഉണ്ട്. 4000 ബ്ലോക്സിലാണ്, 4000 കൂടുതൽ ബ്ലോക്സ് ആണ് അവിടുത്തെ ഒരു കോർഡിനേറ്റ്സ് എന്ന് പറയുന്നത്. കോർഡിനേറ്റ്സ് ചെന്നിട്ട് നമ്മൾ ഈ നിക്കറൊക്കെ ഊരേണ്ടി വരും, അത് വേറെ കാര്യം. കോർഡിനേറ്റ്സ് ചെന്ന് കഴിഞ്ഞാൽ ഈ നിക്കറൊക്കെ നമുക്ക് തിരിച്ച് വലിച്ചൂരി വെച്ചിട്ട് പണിയെടുക്കേണ്ടി വരും. അപ്പോൾ ഹോഗ്ലിൻ ഫാം, ഹോഗ്ലിൻ ഫാമിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ എടുത്തായിരുന്നോ? ഓക്കെ, അപ്പോൾ നമ്മുടെ ഷൽക്കറൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ സാമിൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ ഷൽക്കറൊക്കെ ഉണ്ട്. ഈ ഷൽക്കർ എടുത്ത് എൻ്റെ ചെസ്റ്റിനകത്ത് വെക്കും. അപ്പോൾ എന്തായാലും ഹോഗ്ലിൻ ഫാം സെറ്റപ്പ് ചെയ്യാം. അത് ശരിയല്ലോ, എൻ്റെ ചർക്കറാണ്. ആ ശരിയാണ്, വേസ്റ്റ് വേസ്റ്റ് മെറ്റീരിയൽസ് കണ്ടപ്പോഴേ മനസ്സിലായി എൻ്റെ ചൽക്കറാണ്. സ്കെൽട്ടൺ, സ്കെൽട്ടൺ വെള്ളത്തിനിടയിൽ കയറിയ കള്ള സ്കെൽട്ടൺ. അതേപോലെ ഇഷ്ടംപോലെ ഒബ്സിഡൻ ആണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ നമുക്ക് നൈസായിട്ട് പൊട്ടിച്ചെടുക്കാം. ഇതൊക്കെ നമുക്ക് കൊണ്ടുപോയിട്ട് അവിടെ ഒരു പോർട്ടൽ ഉണ്ടാക്കണം, എന്നിട്ടേ നമുക്ക് ആ ഹോഗ്ലിൻ ഫാം സെറ്റ് ചെയ്യാൻ പറ്റൂടേ. നീ അടച്ച സാമിന്, ഇനിയിപ്പോൾ സാമിന് ഇപ്പോൾ ഡെയിലി വീഡിയോസൊക്കെ വരും. കൈ സാമിൻ്റെ ചാനൽ സബ് ചെയ്തില്ലെങ്കിൽ സബ് ചെയ്യുക. സാമിനൊരു പി സി ഒക്കെ സെറ്റ് ചെയ്യാൻ പോവാണ്. തിങ്കളാഴ്ച പി സി വരും. പിന്നെ മൺഡേ തൊട്ട് സാം പുതിയ സാമാണ്. പിന്നെ നമ്മളതിനെ മൈൻഡ് ചെയ്യത്തില്ല. അങ്ങനത്തെ സാമാണ് ഇനി മൺഡേ തൊട്ട്. അപ്പോൾ എല്ലാവരും ഷുവറായിട്ട് ചെക്ക് ഔട്ട് ചെയ്യുക. ചിലപ്പോൾ സാമ ചെറിയൊരു വ്ളോഗ് വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും, പി സി ഒക്കെ റിവീൽ ചെയ്യുന്നതിൻ്റെ. അല്ലേ സാമേ? അല്ലേ സാമേ? അപ്പോൾ ഗൈസ്, ഡു സപ്പോർട്ട് സപ്പോർട്ട് ടോട്ടലി സാം. ഇഫ് യു ഹാവ് നോട്ട് യെറ്റ് സബ്സ്ക്രൈബ്ഡ്, ഗോ ആൻഡ് സബ്സ്ക്രൈബ്. ഇറ്റ്സ് ടോട്ടലി ഫ്രീ ആൻഡ് സാം വിൽ ഗിവ് യു നത്തിങ്. ഏതാ? ഞാൻ അടച്ചില്ല, പറന്നു കയറോ. അയ്യോ, അപ്പൊ പറന്നു കയറുന്നൊക്കെ ക്രീപ്പറൊക്കെ പൊട്ടും.
എനിക്ക് ഒരാളെങ്കിലും നിന്നെ ട്രോൾ ചെയ്യാൻ പറ്റി. പോടോ, താൻ കേറട്ടെ അങ്ങനെ ഇപ്പൊ എന്റെ മണ്ടയിലോട്ട്. താൻ അങ്ങനെ എന്റെ മണ്ടയിലോട്ട് കേറണ്ട. എല്ലാം സെറ്റാണ്, നമ്മുടെ ഹോഗ്ലിൻ ഫാമിനോട് സെറ്റാണ്. അപ്പൊ എല്ലാ സാധനങ്ങളും സെറ്റാണ്. അപ്പൊ നമ്മൾ ഇവിടെ വീട്ട് കുറച്ച് ദിവസത്തേക്ക് അടഞ്ഞു കിടക്കും. നമ്മൾ ഇനി നേരെ നമുക്ക് കുറച്ച് വുഡും കൂടെ എടുക്കാണ്ട് വുഡും കൂടെ എടുത്തിട്ട് നമ്മൾ നേരെ നമ്മുടെ എഫ് ടി ടി അണ്ണനെയും എല്ലാവരും നിൽക്കുന്ന സ്പോണിലോട്ട് നമുക്ക് നൈസായിട്ട് പോവാം. കോർണേഴ്സ് ഒക്കെ നമുക്കറിയാം. വീട് പൂട്ടട്ടെ. ഓക്കെ, വീടൊക്കെ പൂട്ടി. ഓ, കടിച്ച്. അപ്പം ഇനിയിപ്പോൾ അടുത്തായിട്ട് ഇവിടെ നമുക്ക് ഓ ഹസ്കൊക്കെ വന്നിക്കണ്ടേ. ഹസ്ക്, അയ്യോ ഹസ്ക് തന്നെ ഇപ്പം കടിക്കും, ഇപ്പം കടിക്കും. ഓ, അപ്പം ഇനി കുറച്ച് വുഡ് എടുക്കുക. ഇവിടെ ഒന്നും ഒറ്റ വുഡില്ല, പ്ലെയിനാണ് മൊത്തം. ബാ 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 ബാ, നടന്നു. ഓ, എലൈട്രലേ, ഓ എലൈട്രലേ പോവൂ. ആ കണ്ട് കണ്ട്, സ്ട്രെയിറ്റ് നല്ല കാട് കയറി കിടക്കുന്ന വുഡ്. അവിടെ നിർത്തേ, അവിടെ നിർത്തേ, വണ്ടി ഒന്ന് നിർത്തേ, അവിടെ സ്റ്റോപ്പ് ചെയ്യണേ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ആക്സ് ഉണ്ടായിരുന്നു എൻ്റെ എൻട്രൻസ് ചെസ്റ്റിനകത്ത്. അപ്പോൾ നൈസായിട്ട് കുറച്ച് വുഡ് എടുക്കാൻ വേണ്ടി, ട്രാപ്പ് ഡോർ സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് സാമന് വുഡ്. അപ്പോൾ ഇതാരൊക്കെ എടുത്ത വുഡ് പോലെ ഉണ്ട്, കാരണം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിടക്കുന്നത്. നീ ഇവിടെ വന്ന് വുഡ് പോലെ അടിച്ചു മാറ്റിയായിരുന്നു ഇടയ്ക്ക്. ഇവിടെ ഇതൊരു വലിയ ഫോറസ്റ്റ് ആയിരുന്നു, ഞാൻ അടിച്ചു മാറ്റി. അമ്മേ, ഇപ്പോൾ നമ്മൾ ഏകദേശം കുറച്ച് വുഡൊക്കെ വെച്ചിട്ടുണ്ട്. വുഡ് നമ്മളിങ്ങനെ എടുക്കുന്നുണ്ട്, കുറച്ച് ട്രാപ്പ് ഡോറിന് വേണ്ടി മാത്രമാണ്, വേറെ ഒന്നിനു വേണ്ടല്ല. ട്രാപ്പ് ഡോറിന് വേണ്ടി ഇങ്ങനെ കുറച്ച് വുഡും കുറച്ച് ഫെൻസും. ആ, നമുക്ക് ഫാമിന്, ഹോഗ്ലിൻ ഫാമിന് അത് സെറ്റ് ചെയ്യണം. ആസ് എ കമ്മ്യൂണിറ്റി ഏരിയ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, ലൈക്ക് കെമിക്സിലൊക്കെ ചെയ്യുന്ന പോലെയാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എന്ന് വെച്ചാൽ അവിടുന്ന് പ്ലെയേഴ്സിന് എന്ത് വേണമെങ്കിലും എടുക്കാം. ലൈക്ക് എല്ലാവർക്കും വേണ്ടി നമ്മൾ സെറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ തീർന്നു വേണമെങ്കിൽ കമ്മ്യൂണിറ്റിയിൽ ചെന്ന് എന്തെങ്കിലുമൊക്കെ എടുക്കുക, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. പക്ഷേ എടുക്കണമെങ്കിൽ 4 ബ്ലോക്സ് പോയതിന് 4000 ബ്ലോക്സ് പോയിട്ട് എടുക്കാൻ പറ്റില്ല, അത്രേ ഉള്ളൂ പ്രശ്നം, വേറെ കുഴപ്പമൊന്നുമില്ല. അതിന് അവിടെയായിട്ടാണ് നമ്മൾ ഹൂഗ്ലിൻ ഫാം സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇതുവരെ ബെഡ് റോക്ക് ബയോത്തിൽ കയറിയിട്ടില്ല, അപ്പോൾ അത് എനിക്കതൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇപ്പോൾ ഗൈസ് എന്തായാലും നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റിയോട്ട് പോവുകയാണ്. അവിടുത്തെ എന്തായാലും എലിവേറ്റർ വെച്ച് കുറച്ച് പറന്നു പോകണം. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. സാമിന് കോർഡിനേറ്റ്സ് ഒക്കെ അറിയാം. അപ്പോൾ ഗൈസ് എന്തായാലും നമുക്ക് നേരെ നമ്മുടെ കമ്മ്യൂണിറ്റി ചെന്നിട്ട് എല്ലാവരെയും കണ്ടുമുട്ടാം. ഓക്കെ, അങ്ങോട്ട് ഏത് വഴി കൂടെ ഉണ്ട്? ഞാനെത്തി. അയ്യോ, എനിക്ക് ശ്രീനാഥ് വാശ് മാത്രമേ ഉള്ളേ, വേറെ ആരുമില്ലേ? അപ്പൊ നമ്മൾ അങ്ങനെ എത്തിയിട്ടുണ്ട്, ഇവിടെ എല്ലാരും കണ്ടിട്ടുണ്ട്. ഹലോ സാംബ്രോ, ഹലോ ഹലോ സാംബ്രോ. ഓ, എല്ലാരും സാംബ്രോ ജീവിച്ചു പോകുന്നു. സാംബ്രോ അങ്ങനെ, ഓ എഫ് ടി അമ്മ, ഇവളെ എഫ് ടി ആള് ശരിയല്ല, ഫ്ലെക്സിങ് നമ്മളെ മുമ്പിൽ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഓക്കെ, അപ്പൊ എന്തായാലും ഓരോരുത്തർ ഓരോ പരിപാടികളായിട്ട് പൊക്കോ. അപ്പൊ റാസ്ബറോ എന്തായാലും ഞങ്ങൾ ഇങ്ങോട്ട് എടുക്കുക. റാസ്ബറോ ആയിട്ട് ചെറിയ വീറ്റ് ആരാ ഇന്ന പൊട്ടിച്ച്? പക്ഷെ സാധനങ്ങളൊന്നും ഉണ്ടാക്കില്ലേ, എല്ലാ അരുണെണ്ണം തന്നെ ഉണ്ടാക്കി അവിടെ വെച്ചാളു. ഞാൻ അതിനെ പോയി അങ്ങ് തോട്ടി എടുക്കും. എനിക്ക് സുഖം അവിടെ. നോയെല്ലാം മൂടി കാണിക്കണേ. നിങ്ങൾ എന്തിനാണ് നോയലോടെ പിറകെ നിന്ന് ഡിസ്കോ ഡാൻസ് കളിക്കുന്നത്? നമ്മളിവിടെ കിടന്ന് ഇത് ചെയ്യാണ്. ഓപ്ഷൻ ഉണ്ട്, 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 ഉണ്ട്. ജസ്റ്റ് ഡയറക്റ്റ് കാച്ച് ആണ് ചെയ്തേക്കുന്നപ്പോഴത്തേക്ക് ഇവിടെയാണ് നമ്മൾ എല്ലാവരും വന്നിട്ട് ഇരിക്കുന്നത്. നമ്മുടെ നോലണ്ണനൊക്കെ ഇവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവരും ഇപ്പോൾ ഡ്രസ്സില്ലാതെ നിൽക്കുകയാണ് എല്ലാവരും. ഇവിടെ സാമ് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, എന്താണെന്നൊരു പിടിയില്ല. അപ്പൊ സാമത ഇവിടെ കുറച്ച് നമ്മുടെ ശവല് വെച്ച് കുറച്ചും കൂടെ ബ്യൂട്ടിഫുൾ ആക്കുകയാണ് സ്ഥലം. നന്മയുള്ള സാം, പ്രകൃതി രമണീയമായ സ്ഥലമാക്കാനാണ് സാം നോക്കുന്നത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഹൂഗ്ലിൻ ഫാം സെറ്റപ്പ് ചെയ്യാൻ വേണ്ടി ഇവിടെ നെതർ പോർട്ടൽ കെട്ടണം. അതിനുവേണ്ടി എൻ്റെ കയ്യിൽ കുറച്ച് നമ്മുടെ ഒബ്സിഡിയനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാർ നമ്മുടെ എഫ് ടി ടി അണ്ണനൊക്കെ അവിടെ എന്തൊക്കെയോ പണിയൊക്കെ വെച്ചിട്ടുണ്ട്, അവരവരവരവരേതായ ചെസ്റ്റിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എവിടെയായിട്ട് നമുക്ക് ഹൂഗ്ലിൻ ഫാം സെറ്റപ്പ് ചെയ്യാം? നമുക്ക് ആദ്യം ഒരു പോർട്ടൽ കയറി നോക്കാം. ഇവിടെ ഒരു പോർട്ടൽ വെച്ചാൽ
മണ്ടയിലോട്ട് വയ്ക്കാൻ പറ്റുള്ള ഒന്ന് രണ്ട് മൂന്ന് ഇപ്പോ എത്ര ബ്ലോക്ക് ആയി നമ്മള് നേരെ നമ്മൾ നെതറിലോട്ട് ഒന്ന് പോവാണ് എന്നിട്ട് നമുക്ക് പോയി നോക്കാം അവിടെ ക്രിംസൺ ഫോറസ്റ്റ് വല്ലതും കിട്ടുമോ നോക്കാം അടുത്തായിട്ട് അങ്ങനെയാണെങ്കിൽ എളുപ്പമായി ഇങ്ങോട്ട് ഇങ്ങോട്ട് അതായത് ക്രിംസൺ ഫോറസ്റ്റിന്റെ ഒരു ചെറിയൊരു രീതിയിലുള്ള ഒരു ഇതാണോ ഓ ഭാഗ്യം കറക്റ്റ് അവിടെ തന്നെ കിട്ടി മുകളിലോട്ടോ ആ ഇനിയിപ്പോ മണ്ടലോട്ട് പോയിക്കണം ആടാ ബെഡ്റൂം എത്തി അവിടെ എനിക്ക് ഇവിടെ നേരത്തെ മറ്റേ പോർട്ടൽ ഉണ്ടായിരുന്നു അവിടെ ഒരു ഫോണിൽ ഒരു പോർട്ടൽ ഉണ്ട് അവിടെ ഇവിടെ ആരെ ഒരു പോർട്ടൽ ഉണ്ട് ഇത് നേരത്തെ ഒരു പോർട്ടലാണ് അത് നമുക്ക് നൈസായിട്ട് പൊട്ടിച്ചെടുക്കാം പിന്നെ നമുക്ക് പുതിയൊരു പോർട്ടൽ സെറ്റ് ചെയ്യണം നമ്മളെന്തായാലും ഇനി അവിടെ സ്പോണിൽ എത്തുമെന്ന് നമുക്ക് നോക്കാം ഇപ്പൊ പോർട്ടൽ കണക്ട് ചെയ്തിട്ടുണ്ട് നമ്മള് ഇവിടുന്ന് നേരെ പോയാൽ നമുക്ക് ഇനി നേരെ നമ്മുടെ ബെഡ് റോക്കറ്റിൽ ബയോമത്തിലാണ് നമ്മൾ പോകുന്നത് ഈ പോർട്ടൽ മൊത്തം പൊട്ടിച്ചോട്ടോ അങ്ങനെ ഞാൻ കുറച്ച് എപ്പിസോഡും പൊട്ടിച്ചെടുക്കുകയാണ് ഇവിടെ സാം ഫാം ബിൽഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് അവിടെ സ്ട്രെയിറ്റ് കാണുന്ന സംഭവം എന്തുവാ അടാ ബ്രിഡ്ജ് ഇത് മണ്ടല് പോയിരിക്കുന്നത് ഇതൊക്കെ ഏതാടാ അത് വേണോ നമ്മുടെ സാം എന്തോ ഫംഗസോ എന്തോ സാധനം എടുക്കാൻ പറ്റി പോയിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട് പിന്നെ നമ്മുടെ ഹൂഗ്ലിൻ ഫാമിന്റെ പണി തുടങ്ങാം അപ്പൊ സാമിന്റെ ശൽക്കരണത്ത് വാർബ്ഡ് ഫംഗസ് ഈ സാധനം എടുക്കാനാണ് സാം പോയത് അപ്പൊ ഇതാണ് നമ്മുടെ ഹൂഗ്ലിൻ ഫാം സെറ്റപ്പ് ഉള്ള സാധനം അപ്പൊ സാം എന്തായാലും സെറ്റപ്പ് ചെയ്ത് തുടങ്ങും എനിക്ക് എന്തെങ്കിലുമൊക്കെ പണി അറിഞ്ഞാടേ സെറ്റപ്പ് ചെയ്യാൻ ആ വേസ്റ്റ് എനിക്ക് തരുന്നല്ലേ കൊള്ളാടേ അതാണ് എന്റെ പണി വേസ്റ്റ് വരല് ഇവിടെ നിന്ന് ഇവിടെ നിന്നിട്ട് 90 ബ്ലോക്സ് കറക്റ്റ് 90 ബ്ലോക്സ് മണ്ടലോട്ട് പോകാം ഇവിടെ അവിടെ നിന്നാണ് കുറച്ചുകൂടെ മാറിയില്ല ഇവിടെ നിന്നോ കറക്റ്റ് 90 അങ്ങനെ നമ്മൾ 90-ാമത്തെ ബ്ലോക്കിലാണ് നിക്കുന്നത് ഇനിയിപ്പോ എന്റെ ലൈലൈറ്റർ ഉണ്ട് നമുക്ക് താഴോട്ട് ഒന്ന് ചാടാം പോയില്ലേ അപ്പൊ നമ്മൾ അങ്ങനെ എത്തിയിട്ടുണ്ട് ഏകദേശം അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ സ്പോണായെന്നൊക്കെയാണ് പറയുന്നത് അല്ല കുറച്ച് സാധനങ്ങളൊക്കെ സ്പോണായെന്ന് സാം പറയുന്നുണ്ടായിരുന്നു എന്തായാലും നമുക്ക് നോക്കാം ഓക്കെ അപ്പൊ നമുക്ക് എഫ് കെ സ്പോട്ടിൽ നമുക്ക് ഇവിടെ എഫ് കെ ആയിട്ട് കുറച്ചു നേരം നിൽക്കാം ആ അതാ സ്പോണാവുന്നുണ്ട് ദാ ഹൂഗ്ലിൻസ് സ്പോണാവുന്നുണ്ട് ദാ ഹൂഗ്ലിൻസ് ദാ അവിടെ ജസ്റ്റ് ആവുന്നുണ്ട് അയ്യാ മോനെ അപ്പൊ ഏകദേശം നമ്മുടെ ഫാം ഇസ് ടോട്ടലി വർക്കിംഗ് ആണ് നമ്മുടെ ഫാം എന്തായാലും സെറ്റ് ആയിട്ടുണ്ട് ഈ മോനെ പിന്നെ നമുക്ക് ഇഷ്ടം പോലെ പോക്ക് ചോപ്പൊക്കെ ഇനി ഇഷ്ടം പോലെ നമുക്ക് കിട്ടും അപ്പോൾ ഇനിയിപ്പോൾ പോക്ക് ചോപ്പിൻ്റെ കാര്യത്തിൽ ഫുഡ് ഫാമും അങ്ങനെ സെറ്റായിട്ടുണ്ട് ഇനിയിപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടം പോലെ ഫുഡ് വന്നെടുക്കാം നോ സീൻ ഞാനും സാമും നന്മമരം ഞാനും സാമും 20 പോക്ക് ചോ കുക്ക്ഡ് പോക്ക് ചോപ്പ് ഇപ്പോൾ ശരിയാക്കിയിട്ടുണ്ട് ഇനിയിപ്പോൾ അവർ സ്പോണായി എല്ലാം ശരിയായിക്കോളും ചില ഗ്ലാസ്സൊക്കെ വയ്ക്കുമല്ലോ അവിടെ സൈഡിൽ ചിലവർ ഫാമിൽ ഗ്ലാസ് ആണല്ലേ എന്തായാലും നമുക്ക് അവരെ അങ്ങോട്ട് പോവാം അപ്പൊ നമ്മുടെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് എല്ലാം സെറ്റാണ് നമുക്ക് അവരുടെ പണിയൊക്കെ എന്തായാലും നോക്കാം അവര് ഇൻ കൺസ്ട്രക്ഷൻ ആണ് ഒന്നും തീർന്നിട്ടില്ല അവരിവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് ഇൻ കൺസ്ട്രക്ഷൻ ആണ് അവര് അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം എന്തെങ്കിലും ഒന്നും കൂടെ സെറ്റ് ചെയ്യാം എന്തെങ്കിലും ഒരു സാധനം കൂടെ സെറ്റ് ചെയ്യാനുണ്ടോ എന്താ ചെയ്യേ അപ്പൊ നമ്മളാണ് ഇവിടെ ഫസ്റ്റ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ ഹൂഗ്ലിൻ ഫാം സെറ്റപ്പ് ചെയ്ത് ഇനിയിപ്പോ ഒരു ചെറിയൊരു അയൺ ഫാം കൂടെ സെറ്റ് ചെയ്യാന്ന് വെച്ചിരിക്കുന്നു അയൺ ഫാം
ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ അത്ര റിസോഴ്സ് ഇല്ല. ബോർഡിൽ ലൂട്ടിംഗ് 3 ഉണ്ട്. എന്റെ സോണിൽ ലൂട്ടിംഗ് 3 ഷാർപ്നെസ് ആയി മെൻഡി അൺബ്രേക്കിംഗ് 3 സീസിംഗ് എച്ച് 3 ഫയർ എഫക്റ്റീവ് ഉണ്ട്. എന്തായാലും നമ്മളത് ഇവിടെ ഒരു രണ്ടാമത്തെ ഒരു ഫാമും കൂടെ സെറ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഒരു ഷുഗർ കെയിൻ ഫാം. അപ്പോൾ എല്ലാവരും എഫ് ടി ടി ആണ് ഇടയ്ക്ക് വെച്ച് പോയായിരുന്നു. അപ്പോൾ പിന്നെ മീറ്റിംഗ് കാണും, എന്തായാലും ഒരു ചെറിയൊരു മീറ്റിങ്ങും കാണും. അപ്പോൾ എല്ലാവരും ഒരു ടൈമിൽ വന്നിട്ട് ഒരു മീറ്റിംഗ് കാണും. അതെന്തായാലും ഈ വീഡിയോയിൽ നമുക്ക് അടുത്തതായിട്ട് കാണാം. അപ്പോൾ നമ്മളത് ഇവിടെ പിസ്റ്റനൊക്കെ സാധനം വെച്ചിട്ടൊരു ഷുഗർ കെയിൻ ഫാം ഇങ്ങനെ സെറ്റ് ചെയ്യുകയാണ്. ഷുഗർ കെയിൻ വളരുമ്പോഴത്തേക്കും പിസ്റ്റനാണെങ്കിൽ ഇടിച്ച് ഷുഗർ കെയിനെ വെള്ളത്തിലോട്ടിടും. ഈ വെള്ളം നേരെ ഹോപ്പർ വെള്ളം ഷുഗർ കെയിനിന് താഴോട്ട് നേരെ ഹോപ്പറിനകത്ത് കൊണ്ടിടും. ചെസ്റ്റ് ചെയ്യുന്നു, നമുക്ക് ഷുഗർ കെയിൻ കിട്ടും. അപ്പോൾ പിസ്റ്റൺ അങ്ങനെ സാധനം സെറ്റ് ചെയ്യാണ് കിട്ടും. ഒബ്സർവർ ഉണ്ടോ? നമ്മളതങ്ങനെ പണിയെടുത്ത് പണിയെടുത്ത് ഭയങ്കര ക്ഷീണിച്ചിരിക്കുകയാണ്. എന്നെ നിക്കറൊക്കെ ഇതാണോ, നിക്കറൊക്കെ കയറി പോകുന്ന അവസ്ഥയായിരിക്കുകയാണ്. എന്താ പറയുക, ഒരു കമ്മ്യൂണിറ്റിയിൽ എല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ടൊരു സംഭവം കാണും ഈ വീഡിയോയിന് ശേഷം. എന്തായാലും എല്ലാവരുടെയും വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് പറയുകയാണ്, അപ്പോൾ ഗൈസ് നമ്മളിവിടെ കുറച്ച് പരിപാടികളൊക്കെ ഈ ഒരു സ്പോണിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒരേ ഒരു സംഭവം, ഞാനും നമ്മുടെ റിംഗ് ഷർട്ട് ഗൈസ് ആംബ്രോയും പിന്നെ റാഷ്ബ്രോ ഇടയ്ക്ക് വന്നിട്ട് അങ്ങ് മുങ്ങി കളഞ്ഞ് ഞാൻ കറണ്ട് പോയത്. നമ്മള് ഈ ഒരു ഫാം പോലത്തെ ഈ ഒരു സെറ്റപ്പ് നമ്മൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ ഒരു ഷുഗർ കെയിൻ ഫാം ഇതാണ് ഉണ്ടാക്കിയതാണ് സാമേ, ഈ ഷുഗർ കെയിൻ ഫാം അത് നമ്മള് അപ്പൊ ഗൈസ് എന്തായാലും മഡ് ബ്ലഡ് ഓക്കെ അവരുടെ ടീമാണ് ഈ ഒരു ഷുഗർ കെയിൻ ഫാം ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ അതുകൊണ്ടല്ല അവിടെ നമ്മളൊരു വലിയ മെലൺ ഫാം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതുകൊണ്ടല്ല അവിടെ ഒരു സ്പോണിൽ ഒരു ചെറിയ ബിൽഡിംഗ് പോലെ അവർ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്, ഫുള്ളി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു എന്താ പറയാ ഒരു പാലം പോലെ, പിന്നെ ഇതിന്റെ സൈഡിൽ മൊത്തം ഫുൾ ആയിട്ട് നമ്മൾ മെലൺ വെച്ചിട്ട്, പിന്നെ താണ്ട് ഈ നെതർ പോർട്ടൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കയറി കഴിഞ്ഞാൽ ഉടനെ ബെഡ്റോക്കിലെത്തും. അവിടെ നിന്ന് നമുക്ക് മറ്റേ ഹോഗ്ലിൻ ഫാമാണ്, അത് നമ്മുടെ ചിമ്പുവിൻ്റെയും സപ്പോസിൻ്റെയും ചാനലിൽ കാണുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ അവിടെ പോയി കാണുക, ഞാൻ എന്തായാലും കണ്ടന്റ് ഒന്നും സ്പോയിൽ ചെയ്ത് കളയുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും അവരുടെ ഒരിതാണ്, അപ്പോൾ അവരുടെ ചാനലിൽ പോയി കാണുക. അപ്പോൾ എന്തായാലും നമ്മൾ ഇത്രയും പറയുന്നുള്ളൂ. ഇപ്പോൾ ഇത്രയും ഇവിടെ കൂടിയിരിക്കുന്ന ബാക്കി മെമ്പേഴ്സ് ഒന്നും ഇതുവരെ എത്തിയിട്ടില്ല ഗൈസ്, രാത്രിയാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും മെമ്പേഴ്സ് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്, എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ മുന്നോട്ട് വയ്ക്കാം. പറയാനാണ് പറഞ്ഞത്, എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ? അതൊരു ബെസ്റ്റ് സജഷൻ ആണ്. അപ്പൊ ഗൈസ് എന്തായാലും അയൺ ഫാം ഇവിടെ നമുക്ക് എല്ലാവർക്കും കൂടെ കെട്ടാം. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ എല്ലാവരും കൂടെ ചേർന്ന് ഇവിടെ ഒരു അയൺ ഫാമും കൂടി കെട്ടുന്നതായിരിക്കും. അതാകുമ്പോൾ ഈ സ്പോണിൽ അയൺ ഫാം എപ്പോഴും വർക്കിംഗ് ആയിരിക്കും ഗൈസ്. അപ്പോൾ എന്തായാലും ഇവിടെ എണ്ണം കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം പൊളിയായിരിക്കും, എല്ലാവർക്കും അയൺ ഒന്നും ക്ഷാമം അങ്ങനെ വരത്തില്ല. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താം ഗൈസ്. ക്രീപ്പർ ഫാം ഇവിടെ ഉണ്ട് സ്പോണിലൊരെണ്ണം കെട്ടിയിട്ടുണ്ടായിരുന്നു. ഗൈസ് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. നമുക്കൊരു ഫാമിലി ഫോട്ടോ എടുത്ത് പിരിഞ്ഞാലും എല്ലാവരും പൂജിപ്പിക്കേണ്ടതാണ്. എല്ലാവരും ചിരിക്കണം, സ്മൈൽ പ്ലീസ്. ആ ഒരു സൗണ്ട് ഇട്ടേക്കാൻ.